Hello there, welcome to another video of Learn with Saw. So, we are learning SA3 Module 4. Now, in the two videos, we have beams and frames and stiffness matrix problems. Now, we are going to talk about stiffness matrix. In this module, the main item is beams, frames and trusses. Now, we are going to truss. Now, beams and frames are going to truss. I already have a video in the truss. Degrees of freedom are the horizontal and vertical. Suppose we have a hinged support. Degrees of freedom 0. Degrees of freedom 0. Degrees of freedom 1. Horizontal. Basically, degrees of freedom ortho vechirikkanam node anengil rendu annam varum edakkayan oru vertical um oru horizontal um varum hinged ne case edukkuvanengil endayirikkum varuna oru degrees of freedom onnum thanne varuthilla 0 aayirikkum varuna roller anengil namukku 1 aayirikkum varuna that is a horizontal idayirikkum varuna okay ee oru figure consider cheyuvanengil namukku endana ibadhe degrees of freedom uttaranu namukku total degrees of freedom ee oru case edukkona ee oru truss consider cheyuvanengil namukku total degrees of freedom varuna ethra aayirikkum. If we have a hinge, degrees of freedom mark 0. Roller degrees of freedom 1. What is the horizontal? I R1 mark. We have two nodes. We have two nodes. Horizontal and vertical. We have just the direction of the mark. R1, R2, R3, R4. R5. Okay, appo nammala degrees of freedom athrana ee case il 5 aanu varuna. Okay, appo oru truss varumbothekkum degrees of freedom kandupidikkunnathu ingeniyana appo nammal orthu vechekkanam marannu kondavatha oru kaaryam node inde case il 2 aanu degrees of freedom pinne endanu hinge inde case il 0 roll inde case il 1 angane total nammal enne edukkum ivide ee oru truss il degrees of freedom 5 aanu. Okay, appo truss analyze cheyyunna step enganna nokka appo truss inde stiffness matrix nammal kandupidikkanengil aa oru step enganna nammal nokkam. First, as usual, degrees of freedom. We will mark R1, R2, R3, R4, R5. That's displacement transformation matrix. R1 equal to 1 in corresponding at the column, R2 is equal to 1 in corresponding at the column, R3 is equal to 1 in E column. P1 day, P2 day, P3 day coefficients on it. You would matrix, you would have a very confusing at a poga like a feeling. Pakshe, Namukuru problem Jimbathek and easy arigum. Then step actually Paranjibolan. Okay, and a pretty Paranjola step either analysis problem, we can see it. Okay, but you can see the car is very tough, but it's very easy. Member force in the P1, P2, P3 in the Kapanatana, mark is in the work under Lamakaru, R1 is equal to 1, I got the Sametam Kariala. In the end, beta 1 and then our P1 day coefficient. Okay, other beta 1, 2 in the P1 than a coefficient and R2 is equal to 1 could come. Addition, the year step of Matrame Namakanana,
ആ ഒരു ഫ്രെയിമും ബീമും വെച്ച് നോക്കുമ്പം ഡിഫറൻ്റ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സിമിലർ സ്റ്റെപ്സ് ആണ്. ഇനി അടുത്തത് എന്താണ്? കെ മെട്രിക്സ് കണ്ടുപിടിക്കണം. കെ മെട്രിക്സ് കണ്ടുപിടിക്കണം ബീറ്റ ട്രാൻസ്പോസ് സ്മോൾ കെ ഇൻറ്റു ബീറ്റ, അതിനുശേഷം ആറ് കണ്ടുപിടിക്കണം. ആറ് കണ്ടുപിടിക്കണേ കെ ഇൻവേഴ്സ് ഇൻറ്റു പി. പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോഡ് മെട്രിക്സ് ആണ്. അതിനുശേഷം എന്താണ് നമ്മുടെ ക്യാപിറ്റൽ ക്യൂ കണ്ടുപിടിക്കണം. ക്യാപിറ്റൽ ക്യൂ കണ്ടുപിടിക്കണം എന്താണ്? നമ്മൾ കെ ഇൻറ്റു, അതായത് ബീറ്റ ഇൻറ്റു കെ ഇൻറ്റു ആറായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പം ഓൾമോസ്റ്റ് നമുക്ക് എന്താണ് ആ ഒരു രണ്ട് സ്റ്റെപ്പ് മാത്രമേ നമുക്ക് ചേഞ്ച് വരുന്നുള്ളൂ. അപ്പോൾ ഇനി എന്താണ് ഫെർദർ നമ്മൾ ഇതിൻ്റെ അനാലിസിസ് പാർട്ട് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോൾ ഈ ഒരു ട്രസ് എലമെൻ്റ് ആണ് തന്നേക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്ക് എന്താണ് നമുക്ക് ആദ്യം എന്താണ് നമുക്ക് ഒരു ഡിഗ്രീസ് ഓഫ് ഫ്രീഡം തന്നെ നമുക്ക് ഫസ്റ്റ് കണ്ടുപിടിക്കാം. അപ്പോൾ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കണ്ടുപിടിക്കണമെങ്കിൽ ആ ഒരു ഫിഗർ ഞാൻ വീണ്ടും വരയ്ക്കുവാണ്. ഇപ്പോൾ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കണ്ടുപിടിക്കണം എന്താണ് നമുക്ക് ഇവിടെ എടുക്കുവാണെങ്കിലോ ഇവിടെ സീറോ ആണ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം. ഇവിടെ വരുമ്പോഴത്തേക്ക് എന്താണ് ഒരു ഹൊറിസോണിൽ വരും. അതുപോലെ ബി എന്ന് പറയുന്ന നോഡാണ് അല്ലേ. അപ്പോൾ ആ നോഡിൽ ഒരു വേർട്ടിക്കലും അതുപോലെ എന്താണ് ഒരു ഹൊറിസോണിൽ വരും. അപ്പം ആർ വൺ സേ ആർ ടു ആർ ത്രീ. ഓക്കെ, നമ്മുടെ അടുത്ത് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം വരുന്നത് എത്രയാണ്? ഇവിടെ വരുന്നത് ത്രീ ആണ്. ഓക്കെ, ആർ വൺ ആർ ടു ആർ ത്രീ എന്ന് പറഞ്ഞാൽ ഞാൻ മാർക്ക് ചെയ്തു. ഇവിടെ ഒരെണ്ണം വരും, ഇവിടെ രണ്ടെണ്ണം വരും. ഓക്കെ, കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഇനി എന്താണ് നമുക്കിതിൻ്റെ എലമെൻ്റൽ കോർഡിനേറ്റ്? ഇപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് സ്ട്രക്ചറൽ കോർഡിനേറ്റ് അല്ലെങ്കിൽ സിസ്റ്റം കോർഡിനേറ്റ് എങ്കിൽ ഇതിൻ്റെ എലമെൻ്റൽ കോർഡിനേറ്റ് നമുക്ക് മാർക്ക് ചെയ്യാം. വൺ ടു ത്രീ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എലമെൻ്റൽ കോർഡിനേറ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് എന്താണ് ഈ ലെങ്ത് എൽ വൺ, ഇത് എൽ ടു, ഇത് എൽ ത്രീ. ഓക്കെ, നമ്മുടെ എലമെൻ്റൽ കോർഡിനേറ്റും ഹൈ. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കണ്ടുപിടിച്ചു, എസ് എസ് സി മാർക്ക് ചെയ്തു, ഇ സി മാർക്ക് ചെയ്തു. ഇനി എന്താണ് ഇനി ഇവിടെ വേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് ട്രസ് ചെയ്ത സമയത്ത് നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ, നമ്മൾ ഫ്ലെക്സിബിലിറ്റിയുടെയും സ്റ്റിഫ്നെസ്സിൻ്റെയൊക്കെ കേസിൽ ട്രസ് ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു നമ്മൾ ആ ഒരു തീറ്റ കണ്ടുപിടിക്കണം. അപ്പോൾ തീറ്റ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്കിവിടെ എന്താണ് തീറ്റ ഉണ്ട്, തീറ്റ വണ്ണും ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് സൈൻ തീറ്റ ആദ്യമേ കണ്ടുപിടിക്കാം. സൈൻ തീറ്റ, തീറ്റ ഇതാണേ. അപ്പോൾ സൈൻ തീറ്റ എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് ബൈ അഡ്ജസൻ്റ് ആണ് വരുന്നത് അല്ലേ. ആ സോറി, ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോട്ടിനോസ്. അപ്പം ത്രീ ബൈ ഫൈവ് ആണ് സൈൻ തീറ്റ വരുന്നത്. കോസ് തീറ്റ വരുന്നതോ, കോസ് തീറ്റ എന്ന് പറയുമ്പോഴത്തേക്കും അഡ്ജസൻറ്റ് ബൈ ഹൈപ്പോട്ടിനോസ്, ദാറ്റ് ഇസ് ഫോർ ബൈ ഫൈവ് വരും. ഓക്കെ, നമുക്ക് തീറ്റയുടെ ടേംസ് അല്ല, നമുക്ക് സൈൻ്റെയും കോസിൻ്റെയും ഇതിൽ തന്നെ കിട്ടിയിരുന്നാൽ മതി. തീറ്റയുടെ വാല്യൂ നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ട. യൂഷ്വൽ നമ്മൾ തീറ്റ ഇസ് ഇക്വൽ സൈൻ ഇൻവേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിക്കും. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ട്രസ്സിൻ്റെ കേസിൽ നിങ്ങൾ ഓർത്തിരിക്കണം സൈൻ്റെയും കോസിൻ്റെയും ടേംസിൽ തന്നെ വെച്ചിരുന്നാൽ മതി. കാരണം എന്താണെന്നുള്ളത് നമ്മൾ ഇനി അടുത്തൊരു സ്റ്റെപ്പ് വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത് എന്താണ് സൈൻ തീറ്റ വൺ ഉണ്ട്. സൈൻ തീറ്റ വൺ എന്ന് പറയുമ്പോഴത്തേക്കും ഇതാണ് ആ തീറ്റ വൺ. ഓപ്പോസിറ്റ് ബൈ ഹൈ ഇത് അപ്പം ഫോർ ബൈ ഫൈവ്. കോസ് തീറ്റ വൺ എന്ന് പറയുമ്പോഴത്തേക്കോ, കോസ് തീറ്റ വൺ എന്ന് പറയുമ്പോൾ അഡ്ജസ്റ്റൻ ബൈ ഹൈപ്പോട്ടിനോസ്, ദാറ്റ് ഇസ് ത്രീ ബൈ ഫൈവ്. അപ്പം ഇതാണ് നമുക്ക് എന്താണ് ആംഗിൾ കിട്ടുന്നത്. ഇനി എന്താണ് ഇനി നമുക്ക് ട്രാൻസ്ഫോർമേഷൻ മെട്രിക്സ് കണ്ടുപിടിക്കാം. അപ്പം അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിന് കൂടെ നമുക്ക് ആ പി മെട്രിക്സ്, നമ്മുടെ ലോഡ് മെട്രിക്സ് പിയും കൂടെ അങ്ങ് മാർക്ക് ചെയ്യാം. ഇവിടെ നോക്കുവാണെങ്കിലോ ഇവിടെ പി മെട്രിക്സ് എങ്ങനെയാണ് വരുന്നത്? ഇവിടെ ആർ വൺ ആർ ടു ആർ ത്രീ, അപ്പം മൂന്ന് എലമെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ആർ വണ്ണിന് കറസ്പോണ്ടിങ് ആയിട്ട് പ്രത്യേകിച്ച് ലോഡൊന്നും അവിടെ വരുന്നില്ല. ആർ ടുവിന് കറസ്പോണ്ടിങ് ആയിട്ടുണ്ട് അല്ലേ, പക്ഷേ ആർ ടുവിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അപ്പം ഫസ്റ്റ് എലമെൻറ്റ് സീറോ, പിന്നീട് എന്താണ് ഒരു എയ്റ്റ് വരുന്നുണ്ട്. എയ്റ്റ് വരുന്നത് നമ്മുടെ ഡയറക്ഷൻ റൈറ്റിലോട്ടാണ്, പക്ഷേ നമ്മുടെ ഓൾറെഡി ക്വസ്റ്റിന് തന്നേക്കുന്നത് എന്താണ് ലെഫ്റ്റിലോട്ടാണ്. അപ്പം മൈനസ് നെഗറ്റീവ് വരും. ഇനി എന്താണ് ആർ ത്രീന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തെങ്കിലും വാല്യൂസ് ഉണ്ടോ? ഇല്ല. അപ്പം അതും സീറോ. അപ്പം സീറോ മൈനസ് എയ്റ്റ് സീറോ എന്നാണ് നമ്മുടെ എന്താണ് നമ്മുടെ ലോഡ് മെട്രിക്സ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായി ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കണ്ടുപിടിച്ചു, എസ് എസ് സി മാർക്ക് ചെയ്തു, ഇ സി മാർക്ക് ചെയ്തു, ആംഗിൾ കണ്ടുപിടിച്ചു, ലോഡ് മെട്രിക്സ് കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എന്താണ് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ട്രാൻസ്ഫോർമേഷൻ മെട്രിക്സിലോട്ട് പോകാം. സോ അടുത്ത എന്താണ് എലമെൻറ്റ് സ്റ്റിഫ്നെസ് മെട്രിക്സ് കെ കണ്ടുപിടിക്കണം അല്ലേ, സ്മോൾ കെ കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് നമ്മൾ എന്താണ് നമ്മൾ യൂഷ്വലി ട്രസ്സിൻ്റെ കേസ് എടുക്കുമ്പോഴത്തേക്കും എ ഇ ഇൻറ്റു അല്ലെങ്കിൽ എന്താണ് എ ഇ ബൈ എൽ ആയിരിക്കും നമ്മൾ എടുക്കുന്നത് അല്ലേ. നമ്മൾ ഓൾറെഡി നമ്മൾ ഡിറ്റർമിനേറ്റിൻ്റെയും അതുപോലെ എന്താണ് ഇൻഡിറ്റർമിനൻ്റെയൊക്കെ കേസ് പിടിച്ചപ്പോൾ എന്താണ് ട്രസ്സിൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ് മെട്രിക്സ് കണ്ടുപിടിക്കുന്നത് എന്താണ് ഫ്രെയിമിൻ്റെയും ബീമിൻ്റെയും വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്ക് എന്താണ് എ ഇ ഇൻറ്റു വൺ ബൈ എൽ വൺ സീറോ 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 വൺ ബൈ എൽ ടു സീറോ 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 വൺ ബൈ എൽ ത്രീ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം എ ഇ ഇൻറ്റു വൺ ബൈ എൽ വൺ, നമ്മൾ നേരത്തെ ആ ഒരു എലമെൻറ്റ് ട്രാൻസ്ഫോർമേഷൻ മെട്രിക്സ് എലമെൻറ്റ് ആ ഒരു ഇ സി മാർക്ക് ചെയ്ത സമയത്ത് എൽ വൺ എൽ ടു എൽ ത്രീ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ആ ഒരു സൈഡിൻ്റെ വാല്യൂ ആണ് എഴുതുന്നത്. എൽ വണ്ണിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ ഇതാണ് മാർക്ക് ചെയ്തത്. അപ്പം വൺ ബൈ ഫോർ, ബാക്കി രണ്ട് എലമെൻറ്റ് സീറോ, ഇവിടെ വരുമ്പോൾ സീറോ. എൽ ടു മാർക്ക് ചെയ്ത് നമ്മൾ ഇതായിരുന്നു ഹൈപ്പോട്ടിനോസ് ആയിരുന്നു. അപ്പം വൺ ബൈ ഫൈവ് സീറോ, അടുത്ത സീറോ സീറോ വൺ ബൈ ത്രീ എന്ന് പറഞ്ഞാണ് നമ്മുടെ എലമെൻറ്റ് സ്റ്റിഫ്നെസ് മെട്രിക്സ് വരുന്നത്. ഇനി എന്താണ് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ മെട്രിക്സ് ബീറ്റ കണ്ടുപിടിക്കാം. സോ ഡിസ്പ്ലേസ്മെൻറ്റ് ട്രാൻസ്ഫോർമേഷൻ മെട്രിക്സ് ബീറ്റ കണ്ടുപിടിക്കുമ്പോഴത്തേക്കും ഇവിടെ എന്താണ് ട്രസ് ആയതുകൊണ്ട് നമ്മൾ ആർ വൺ ഈസ് ഈക്വൾ ടു വൺ ഞാൻ അപ്ലൈ ചെയ്തു. ആർ വൺ എന്ന് പറയുമ്പോൾ എനിക്ക് എന്താണ് ഈ ഒരു ട്രസ്സിൽ ഈ ഒരു അപ്വേർഡ് ഫോഴ്സിനെയാണ് ഞാൻ ആർ വൺ എന്ന് മാർക്ക് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പോർഷൻ ഞാൻ അതിനെ മാത്രമായിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുവാണെങ്കിൽ എങ്ങനെയാണ് വരുന്നത്?
നമുക്കറിയാം മുകളിലോട്ട് ആർ വൺ താഴോട്ട് എന്നാണ് ഇത് ഈ ഒരു എ ബി എന്ന് പറയുന്ന സ്പാനാണ് നിങ്ങൾ ഈ താഴോട്ട് കാണുന്നത് അത് താഴോട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത് പിന്നീട് എന്താണ് ഈ ബി സി എന്ന് പറയുന്ന ഹൈപ്പോട്ടിന്യൂസ് ആണ് വരുന്നത് അല്ലേ ബി സി എന്ന് പറയുന്ന ഹൈപ്പോട്ടിന്യൂസ് ആണ് അപ്പോൾ ഇതിനെ ഞാൻ പി വൺ എന്ന് വിളിക്കുവാണ് ഇതിനെ ഞാൻ പി ടു എന്ന് വിളിക്കുവാണ് അല്ലേ ഈ തമ്മിലുള്ള ആംഗിൾ എത്രയാണ് ഇത് തീറ്റയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഇവിടെ ജസ്റ്റ് ഒരു ഹൊറിസോണ്ടൽ വരയ്ക്കുവാണ് ജസ്റ്റ് ഇതിനെ റിസോൾവ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ആംഗിൾ എന്തെത്രയാണ് തീറ്റ വൺ ആണ് എന്തുകൊണ്ടാണ് ഇവിടെ തീറ്റ വൺ ആണെങ്കിൽ ഈ ഒരു ആംഗിളും തീറ്റ വൺ ആയിരിക്കും അല്ലേ ഓൾട്ടർനേറ്റ് ഇൻറ്റീരിയർ ആംഗിൾ ഈ ഒരു കേസിൽ നമ്മൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ട്രസ്സിൻ്റെ കേസിൽ ഇവിടെ വരുമ്പോഴത്തേക്കും ആർ വൺ എന്ന് പറയുന്നത് എന്താണ് ഒരു വേർട്ടിക്കൽ ഡയറക്ഷനുള്ള ഒരു ഫോഴ്സാണ് ഒരു വേർട്ടിക്കൽ ഫോഴ്സാണ് ആർ വൺ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ അല്ലെങ്കിൽ ഈ ഒരു ട്രസ്സിൻ്റെ കേസിൽ നിങ്ങൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സ്റ്റിഫ്നെസ് മെട്രിക്സിൻ്റെ കേസിൽ കുറച്ചും കൂടി ഈസി എന്ന് പറഞ്ഞാൽ എന്താണ് ആർ വണ്ണിൻ്റെ കേസ് എടുക്കുവാണെങ്കിൽ എന്താണ് സം ഓഫ് ഓൾ വേർട്ടിക്കൽ ഫോഴ്സസ് നമുക്ക് സീറോ ആയിട്ട് എടുക്കാം അല്ലെങ്കിൽ നമുക്ക് എന്താണ് സിഗ്മ വി ഈക്വൽ ടു സീറോ എന്നൊക്കെ പറഞ്ഞെടുക്കാം അതായത് ആർ വൺ എന്ന് പറയുന്ന ഒരു വേർട്ടിക്കൽ ഫോഴ്സ് ആയതുകൊണ്ട് എന്താണ് വേർട്ടിക്കൽ ഡയറക്ഷനിലുള്ള എല്ലാ ഫോഴ്സിൻ്റെ സം എന്ന് പറയുന്നത് സീറോ ആണെന്ന് പറഞ്ഞെടുക്കാം അങ്ങനെയാണെങ്കിൽ നമുക്ക് എടുക്കുവാണെങ്കിൽ എന്താ വരും ആർ വൺ മുകളിലോട്ട് ആർ വൺ മൈനസ് പി വൺ മൈനസ് പി ടു എന്താണ് നമുക്ക് എങ്ങോട്ടാണ് വരുന്നത് കോസ് തീറ്റ ആയിരിക്കും വരുന്നത് അല്ലേ അപ്പം പി ടു നമുക്ക് എന്താണ് എങ്ങനെയാണ് വരുന്നത് കോസ് സോറി പി ടു സൈൻ തീറ്റ വൺ എന്ന് പറഞ്ഞാണ് നമുക്ക് വരുന്നത് അല്ലേ നമുക്ക് ഇതാണ് തീറ്റ വൺ കിടക്കുന്നത് നമ്മളെന്താണ് ഇങ്ങോട്ടല്ല റിസോൾവ് ചെയ്യുന്നത് നമ്മൾ താഴോട്ടല്ല റിസോൾവ് ചെയ്യുന്നത് അപ്പം പി ടു സൈൻ തീറ്റ ടു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൈൻ തീറ്റ വൺ സൈൻ തീറ്റ ടുയുടെ വാല്യൂ ആ ഒരു സൈൻ്റെ ടേംസിൽ തന്നെ അല്ലെങ്കിൽ കോസിൻ്റെ ടേംസിൽ തന്നെ നിർത്തണം കാരണം എന്തുകൊണ്ടാണ് നമ്മളിവിടെ ഒന്നും കൂടെ എഴുതുവാണെങ്കിലോ നമുക്ക് ആർ വൺ മൈനസ് പി വൺ മൈനസ് പി ടു സൈൻ തീറ്റ അപ്പം ആർ വൺ ഇനി പുറത്തെടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ആർ വൺ ഈസ് ഈക്വൽ എടുക്കുവാണെങ്കിൽ പി വൺ പ്ലസ് പി ടു സൈൻ തീറ്റ വൺ ഈ സൈൻ തീറ്റ വണ്ടെ വാല്യൂ എന്താണ് നമ്മുടെ കയ്യിലുണ്ട് ഫോർ ബൈ ഫൈവ് അപ്പം ആർ വൺ ഈസ് ഈക്വൽ ടു പി വൺ പ്ലസ് പി ടു ഇൻറ്റു ഫോർ ബൈ ഫൈവ് ആർ വണ്ടെ വാല്യൂ എത്രയാണ് വൺ ആണ് അല്ലേ അപ്പം പി വൺ പ്ലസ് പി ടു ഇൻറ്റു ഫോർ ബൈ ഫൈവ് അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച ആ ഒരു മെട്രിക്സിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ആ ഒരു മെട്രിക്സ് ബീറ്റ വൺ വൺ ബീറ്റ വൺ ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതിയില്ലേ ദെൻ ആർ വൺ ഈസ് ഈക്വൽ ടു വൺ അങ്ങനെയാണെങ്കിൽ ബീറ്റയുടെ എന്താണ് പിയുടെ കോഎഫിഷ്യൻ്റാണ് എടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫസ്റ്റ് പഠിപ്പിച്ചപ്പോൾ ഓർക്കുന്നുണ്ടോ അപ്പം അതാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ല ആദ്യമേ നമുക്ക് നോക്കുമ്പോൾ ഒരു ഡൗട്ട് വരും പക്ഷേ ഇത് ഈസിയാണ് പിന്നെ എന്താണ് ഇനി ആർ ടു ഇസ് ഈക്വൽ ടു ടു വണ്ണും അപ്ലൈ ചെയ്യാം അതുപോലെ എന്താണ് ആർ ത്രീ ഇസ് ഈക്വൽ ടു വണ്ണും അപ്ലൈ ചെയ്ത് നമുക്ക് എന്താണ് ആ ഒരു ഇതുപോലെ തന്നെ എന്താണ് ആർ വണ്ണിൻ്റെ ആർ ടുവിൻ്റെ ആർ ത്രീയുടെ ഒക്കെ വെച്ചിട്ട് ആ ബീറ്റ വൺ ബീറ്റ ടു ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാം സോ ഇനി എന്താണ് ആർ ടു ഇസ് ഈക്വൽ ടു വണ്ണ് നമുക്ക് അപ്ലൈ ചെയ്യാം ആർ ടു ഇസ് ഈക്വൽ ടു വണ്ണ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്താണ് ആർ ടു എന്ന് പറയുന്ന ഒരു ഹൊറിസോണൽ ഫോഴ്സ് ആണ് അപ്പോൾ ആർ ടു ഇസ് ഈക്വൽ ടു വൺ ഞാൻ അപ്ലൈ ചെയ്യുകയാണ് അവിടെ എന്താണ് പി വൺ പി ടു ഉണ്ട് ഈ ഒരു ആംഗിൾ തീറ്റ വൺ ആണ് ആർ ടു എന്ന് പറയുന്ന ഹൊറിസോണൽ ഫോഴ്സ് ആയതുകൊണ്ട് എന്താണ് എല്ലാ ഹൊറിസോണൽ ഡയറക്ഷനിലുള്ള ഫോഴ്സുകളും എന്താണ് നമുക്ക് സീറോ എന്ന് എഴുതാം അല്ലേ എല്ലാ സം ഓഫ് ഓൾ ഹൊറിസോണ്ടൽ ഡയറക്ഷനിലുള്ള ഫോഴ്സുകളും സീറോ എന്ന് എഴുതാം അങ്ങനെയാണെങ്കിൽ ആർ ടു പ്ലസ് പി ടു എന്താണ് കോസ് തീറ്റ വൺ ഈസ് ഈക്വൽ ടു സീറോ അങ്ങനെയാണെങ്കിൽ ആർ ടു ഈസ് ഈക്വൽ ടു മൈനസ് പി ടു ഇൻറ്റു കോസ് തീറ്റ വണ്ടെ വാല്യൂ ത്രീ ബൈ ഫൈവ് ഓക്കെ അതാണ് നമ്മുടെ സെക്കൻഡ് ഇക്വേഷൻ അല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ പറയുവാണ് സെക്കൻഡ് നമുക്ക് കിട്ടി ഇനി അടുത്ത് എന്താണ് ആർ ത്രീ ഈസ് ഈക്വൽ ടു വൺ ആർ ത്രീ ഈസ് ഈക്വൽ ടു വൺ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ആർ ത്രീ ഈസ് ഈക്വൾ ടു വൺ ഇതിനെ ഞാൻ പി ത്രീ എന്ന് വിളിക്കുവാണ് ഈ ഒരു മെമ്പറിനെ പി ടു എന്നും ഇതിനെ പി വൺ എന്ന് വിളിച്ചു അപ്പോൾ ഇതിനെ പി ത്രീ എന്ന് വിളിക്കുവാണ് ഇതെന്താണ് പി ടു തന്നെയാണ് അല്ലേ പി ടുവിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ് മുകളിലോട്ടായിരിക്കും ഈ ഒരു കേസ് എടുക്കുമ്പോൾ അപ്പം എങ്ങനെയാണ് വരുന്നത് നമ്മളിവിടെ നോക്കുവാണെങ്കിൽ എത്രയാണ് ആർ ത്രീ അങ്ങോട്ട് പോസിറ്റീവ് മൈനസ് പി ത്രീ മൈനസ് പി ടു കോസ് തീറ്റ വൺ ഓക്കെ കോസ് തീറ്റ വണ്ണ വരെ ത്രീ ബൈ ഫൈവ് അപ്പോൾ ആർ ത്രീ ഈസ് ഈക്വൽ ടു പി ത്രീ പ്ലസ് പി ടു ഇൻറ്റു ത്രീ ബൈ ഫൈവ് ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് എന്താ ഡിസ്പ്ലേസ്മെൻറ്റ് ട്രാൻസ്ഫർമേഷൻ മെട്രിക്സ് നമ്മളൊന്ന് റിസോൾവ് ചെയ്യുന്നത് ഇനി എന്താണ് ആ ഒരു മെട്രിക്സ് എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം സോ ട്രാൻസ്ഫർമേഷൻ മെട്രിക്സ് ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു എങ്ങനെയാണ് എസ് എസ് സി ഇൻറ്റു എസ് എസ് സി എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ എഴുതുന്നത് അപ്പോൾ ആർ വൺ ഈസ് ഈക്വൽ ടു വൺ ആർ ടു ഈസ് ഈക്വൽ ടു വൺ ആർ ത്രീ ഈസ് ഈക്വൽ ടു വൺ പി വൺ പി ടു പി ത്രീ ഓക്കെ ഇനി എങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഇക്വേഷൻ എടുക്കണം നമ്മൾ ആർ വൺ ഈസ് ഈക്വൽ ടു വൺ എടുത്ത കേസ് എടുക്കണം അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യണം ആർ വൺ ഈസ് ഈക്വൽ ടു വൺ കൊടുത്തപ്പോഴത്തേക്കും ഉള്ള പി വണ്ണിൻ്റെ ആ കോഎഫിഷ്യൻറ്റ് ആ ഒരു സംതിങ് പി വൺ എന്ന് പറഞ്ഞ് കിട്ടുമല്ലോ അപ്പോൾ പി വണ്ടെ കോഎഫിഷ്യൻറ്റ് എടുക്കുമ്പോൾ അവിടെ എന്താണ് അവിടെ പി വൺ പ്ലസ് പി ടു ഇൻറ്റു സൈൻ തീറ്റ സംതിങ് ആയിരുന്നു അപ്പോൾ ഫോർ ബൈ ഫൈവ് എന്നാണ് അപ്പോൾ പി ടു ഇൻറ്റു ഫോർ ബൈ ഫൈവ് ആ ഒരു ഇക്വേഷൻ ഞാൻ എഴുതുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വരുന്നത് ആർ വൺ ഈസ് ഈക്വൽ ടു പി വൺ പ്ലസ് പി ടു ഇൻറ്റു ഫോർ ബൈ ഫൈവ് എന്നാണ് വന്നിരുന്നത് ഓക്കെ അപ്പോൾ ആ ഒരു കേസ് എടുക്കുമ്പോൾ ആർ വൺ ഈസ് ഈക്വൾ ടു വൺ കൊടുക്കുമ്പോൾ പി വണ്ടെ വാല്യൂ എത്രയാണ് വണ്ണ് ആർ വൺ ഈസ് ഈക്വൾ ടു വൺ കൊടുക്കുമ്പോൾ പി ടുവിൻ്റെ വാല്യൂ എത്രയാണ് ഫോർ ബൈ ഫൈവ് ആർ വൺ ഈസ് ഈക്വൾ ടു വൺ കൊടുക്കുമ്പോൾ പി ത്രീയുടെ വാല്യൂ എത്രയാണ് അവിടെ വല്ലതും പി ത്രീ ഉള്ളതുകൊണ്ട് ഇല്ല സീറോ അപ്പം അവിടെ സീറോ ഇനി എന്താണ് ആർ ടു ഈസ് ഈക്വൾ ടു വൺ കൊടുക്കുമ്പോൾ പി വണ്ടെ വാല്യൂ ആർ വൺ ആർ ടു ഈസ് ഈക്വൾ ടു വൺ കൊടുക്കുമ്പോൾ പി വണ്ടെ വാല്യൂ എത്രയാണ് സീറോ
R2 is equal to 1, P2 is equal to minus P2, that is minus minus 3 by 5. Alle, P3 is not equal to P3, 0. R3 is equal to 1, P1 value 0. R3 is equal to 1, P2 value 3 by 5. Avade, P3 is the term. Avade, P3 value 1. Now, this is the transformation matrix. Now, we have a clear idea. R വേണം അല്ലേ k ഇൻവേഴ്സ് കണ്ടുപിടിച്ചാൽ r is equal to k ഇൻവേഴ്സ് into pp എന്ന് പറയുന്ന നമ്മുടെ ലോഡ് മാട്രിക്സ് ആണ് അതിനു ശേഷം എന്താണ് നമുക്ക് അതിന്റെ q മാട്രിക്സും കണ്ടുപിടിക്കാം സോ k ഇൻവേഴ്സ് കണ്ടുപിടിച്ചാൽ നമുക്ക് ഓൾറെഡി അറിയാം r is equal to k ഇൻവേഴ്സ് into p ഓക്കേ k ഇൻവേഴ്സ് നമ്മൾ തൊട്ട് മുമ്പത്തെ സ്റ്റെപ്പ് കണ്ടുപിടിച്ചു p എന്ന് പറയുന്ന നമ്മുടെ ഫസ്റ്റ് മാട്രിക്സ് എത്രയാണ് 0 minus 8 0 ആയിരുന്നു അല്ലേ നിങ്ങൾക്ക് അറിയാലോ അപ്പോൾ അതിന്റെ രണ്ട് മാട്രിക്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാണ് r is equal to എത്രയാണ് നമുക്ക് കിട്ടുന്ന -42.64 -10.66, 13.334, -8 എന്നും പറഞ്ഞ് കിട്ടും അതിനുശേഷം നമ്മൾ എന്താണ് ഈ ഒരു ഫിഗർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഈ ക്യൂവിന് കറസ്പോണ്ടിങ് ആയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റും ഓക്കെ നമ്മൾ പണ്ട് നമ്മൾ പ്രീവിയസ് സെമസ്റ്ററിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഇതിന് ട്രസ്സിൻ്റെ കേസിൽ നമുക്ക് എങ്ങനെ ടെൻഷനും കംപ്രഷനും ഒക്കെ കാണിച്ച് നമുക്ക് എന്താണ് നമുക്ക് ഈ ഒരു ഫിഗർ നമുക്ക് വരയ്ക്കാൻ പറ്റും നമ്മൾ പ്രീവിയസ് സെമസ്റ്ററിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് ഇത് വരയ്ക്കാൻ അപ്പോൾ എന്താണ് 10.66 നമുക്ക് കറസ്പോണ്ടിങ് മാർക്ക് ചെയ്യാം അതിനുശേഷം 8 മാർക്ക് ചെയ്യാം 13.33 മാർക്ക് ചെയ്യാം ഓക്കെ അപ്പം ഇത്രയാണ് ബേസിക്കലി ട്രസ്സിൻ്റെ കേസ് വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു അനാലിസിസ് പാർട്ട് എന്ന് പറയുന്നത് അപ്പോൾ ട്രസ് എടുക്കുമ്പോഴത്തേക്കും എന്താണ് വ്യത്യാസം വരുന്നതെന്ന് നമുക്ക് ആദ്യം പഠിച്ചു കഴിഞ്ഞല്ലോ നമ്മൾ എന്താണ് R1 is equal to 1 ഈ ഒരു കേസിൽ കൊടുത്തപ്പോൾ എന്താണ് വേർട്ടിക്കൽ ലോഡായിരുന്നു അപ്പം വേർട്ടിക്കൽ ഫോഴ്സസ് എല്ലാം 0 ആയിട്ട് എടുത്തിട്ട് നമ്മൾ എന്താണ് P1 P2 P3 എന്നൊക്കെ പറയുന്നതിൻ്റെ വാല്യൂസ് നമ്മൾ കണ്ടുപിടിക്കും അതിനുശേഷം R2 കൊടുത്തു R3 കൊടുത്തു അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്താണ് P1 P2 P3 വാല്യൂസ് ആണ് നമ്മളെന്താണ് നമ്മുടെ ആ ബീറ്റ മാട്രിക്സിൽ നമ്മൾ എഴുതുന്നത് ഓക്കെ അതാണ് ഞാൻ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾക്ക് പറഞ്ഞത് ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു പ്രോബ്ലം നോക്കിയാൽ മതി ഇനിയിപ്പം നമുക്ക് ട്രസ്സിൽ വരുന്നത് ഇതുപോലത്തെ എന്താണ് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമുക്ക് ഇനി ഫെർദറായിട്ടും വരുന്നത് ഓക്കെ അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ട്രസ്സുകൾ ചോദിക്കുകയാണെങ്കിൽ എന്താണ് കുറച്ചുകൂടെ നമുക്ക് ഡിറ്റർമിനേറ്റ് ഒക്കെ ഇൻഡിറ്റർമിനേറ്റ് ഒക്കെ പഠിച്ചപ്പോൾ നമ്മൾ കുറച്ച് മോഡൽസ് പഠിച്ചല്ലോ അപ്പോൾ അതുപോലത്തെ മോഡൽസ് ഒക്കെ ആയിരിക്കും ഈ ഒരു കേസിൽ ട്രസ്സിൽ ചോദിക്കുന്നത് ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് ട്രസ്സിൻ്റെ പ്രോബ്ലംസ് ഇനിയും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് വാട്സാപ്പ് ചെയ്യാം അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം നമുക്ക് തീർച്ചയായിട്ടും എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഇതുപോലെ യൂണിവേഴ്സിറ്റി എക്സാം അടുപ്പിച്ച് നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാം